ന്യൂസ് തിരുവനന്തപുരം. ഇപ്പോൾ കിട്ടിയ മറ്റൊരു പ്രധാന വാർത്തയിലേക്കും കൂടി നമ്മൾ പോകുന്നു. തായ്ലൻഡ് നാവികസേന കപ്പൽ മുങ്ങി 31 നാവികരെ കാണാതായിട്ടുണ്ട്. 75 പേരെ ഇതിൽ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. തായ് ഉൾക്കടലിലാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ഈ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് അനഘ ചേരുന്നു. അനഘ, എന്തൊക്കെയാണ് ഈ അപകടം സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ? അൻസില, ലഭ്യമാവുന്ന വിവരങ്ങൾ അനുസരിച്ച് തായ് നേവി കപ്പലായിട്ടുള്ള HTMS ഷുഗാറ്റായി എന്ന കപ്പലാണ് കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. നൂറിലേറെ യാത്രക്കാരായിരുന്നു ഈ കപ്പലിൽ ഉണ്ടായിരുന്നത്. അതിൽ 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോഴും അവർ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. 28ഓളം ആളുകളെ വളരെ കാര്യമായിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിലൂടെ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളോ അല്ലെങ്കിൽ മറ്റ് മരണങ്ങളോ ഒന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപകടത്തിൽപ്പെട്ട ആളുകളെ കാര്യക്ഷമമായ രക്ഷാപ്രവർത്തനത്തിലൂടെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പുതിയതായി നൽകാൻ സാധിക്കുന്ന വിവരം. മനസ്സിലാ വ്യക്തമാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ ലഭ്യമാകുമെന്നാണ് നമ്മൾ കരുതുന്നത്. തായ്ലൻഡ് നാവികസേന കപ്പലാണ് മുങ്ങിയിരിക്കുന്നത്. ഏകദേശം 100-ലധികം ആൾക്കാർ ഇതിൽ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. 31 നാവികരെ ഇതിൽ കാണാതായിട്ടുണ്ട്. 75 പേരോളം രക്ഷപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ ഇതിൽ രക്ഷപ്പെടുത്തിയതിൽ 3 പേരുടെ നില ഗുരുതരമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ തായ് ഉൾക്കടലിലാണ് ഇത്തരമൊരു അപകടം നടന്നത്. കൊടുങ്കാറ്റിൽപ്പെട്ടാണ് കപ്പൽ മുങ്ങിയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. വിവരങ്ങൾ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് പങ്കുവച്ചത് അനഘ. ഇനി ലോകകപ്പ് ഫൈനൽ വിശേഷങ്ങളുമായി കാൽപന്താരവ്.